ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നാൻഫിക് ന്യൂസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അൽഫോൺസ് പുത്രൻ പൃഥ്വിരാജ് സുകുമാരൻ കൂട്ടുകെട്ടിൽ ഒരു ചിത്രം വരാൻ പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രശസ്തരായ മലയാള സിനിമയിലെ ഡയറക്ടേഴ്സിനെ എടുത്ത് നോക്കുമ്പോൾ അതിലൊരാൾ തന്നെയാണ് അൽഫോൺസ് പുത്രൻ. അൽഫോൺസ് പുത്രൻ്റെ രണ്ട് ചിത്രങ്ങൾ, അതായത് നേരം, പ്രേമം എന്ന് പറയുന്ന ചിത്രം എടുത്ത് നോക്കുമ്പോൾ അൽഫോൺസ് പുത്രൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ചിന്തിച്ചു പോകുന്ന 2015 റിലീസായ മെഗാ ഹിറ്റായി തീർന്ന നമ്മുടെ നിവിൻ പോളി നായകനായി എത്തിയ പ്രേമം എന്ന് പറയുന്ന ചിത്രം തന്നെയാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സ്റ്റേറ്റ്, അതായത് നമ്മുടെ ബാംഗ്ലൂർ, കർണാടക, തമിഴ്നാട്, ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളിലൊക്കെ ഒരുപാട് വിജയം തന്നെ നമ്മുടെ നിവിൻ പോളി അഭിനയിച്ച ഈ അൽഫോൺസ് പുത്രൻ്റെ പ്രേമം എന്ന് പറയുന്ന ചിത്രം റിലീസ് ആയിട്ടുണ്ടായിരുന്നു. അത് ആ റിലീസാണെന്ന് മാത്രമല്ല, അതൊരു നല്ലൊരു വിജയം തന്നെ കൊയ്തൊരു ചിത്രം തന്നെയായിരുന്നു അവിടെയുള്ള സ്റ്റേറ്റുകളിൽ കൂടെ. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ അൽഫോൺസ് പുത്രൻ കൂട്ടുകെട്ടിലൊരു ചിത്രം വരാൻ പോവുകയാണ്. അപ്പോൾ അൽഫോൺസ് പുത്രൻ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. എന്നാൽ തമിഴിൽ അരുൺ വിജയെ നായകനാക്കി ഒരു ചിത്രം ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ അത് ചില അവരുടെ പേഴ്സണൽ പ്രശ്നങ്ങൾ കാരണം ആ ഒരു ചിത്രം നടക്കാതിരുന്നു. അപ്പോൾ പക്ഷേ അതിനുശേഷം നമ്മുടെ മലയാളത്തിലേക്ക് ഒരു ചിത്രം, അതായത് ഈ വർഷം 2021 ചിത്രീകരിക്കേണ്ട ഒരു ചിത്രം, പാട്ട് എന്ന് പറയുന്നൊരു ചിത്രം അൽഫോൺസ് പുത്രൻ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ടായിരുന്നു. കാളിദാസ് ജയറാമായിരുന്നു ആ ചിത്രത്തിൽ നായകനായി എത്തേണ്ടിയിരുന്നത്. പിന്നീട് കാളിദാസ് ഈ ഒരു ചിത്രത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് ഫഹദ് ഫാസിലിനെ നായകനാക്കിയിട്ടാണ് ഈ ചിത്രം ചെയ്യുന്നുണ്ട്. പാട്ടെന്ന് പറയുന്ന ഈ ചിത്രം അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്യുന്നത്. ഇതിൽ നായികയായി എത്താൻ പോകുന്നത് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയാണ്. അപ്പോൾ ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങുകളൊക്കെ ഈ ഒരു കോവിഡിൻ്റെ രണ്ടാം തരംഗം മൂലം അത് മാറ്റി വെക്കാനുണ്ടായിരുന്നത്. അപ്പോൾ കോവിഡിൻ്റെ രണ്ടാം തരംഗത്തിന് ശേഷം ഈ ചിത്രം വീണ്ടും ചെയ്യുമെന്നൊരു ന്യൂസായിരുന്നു നമുക്ക് ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ചിത്രം അടുത്ത വർഷത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അതായത് 2021 മാറ്റി വെച്ചിരിക്കുകയാണ്. 2022 മാറ്റി വെച്ചിരിക്കുകയാണ് ഈ ഒരു ന്യൂസ് എന്നാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. കാരണം നമുക്ക് തീർച്ചയായിട്ടും അറിയാവുന്നതാണ്. കാരണം ഇപ്പം നമുക്ക് കിട്ടിയൊരു ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ പിങ്ക് വില്ല എന്ന് പറയുന്ന മീഡിയയ്ക്ക് ഇപ്പോൾ നമ്മുടെ അൽഫോൺസ് പുത്രന് കൊടുത്ത ഏറ്റവും ഒരു ന്യൂസ് എന്ന് പറയുന്നത്, ഞാൻ പൃഥ്വിരാജ് സുകുമാരനുമായി ഒരു ചിത്രം ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഷൂട്ടിങ് ഈ ഒരു വർഷം തന്നെ ഏകദേശം ആരംഭിക്കും. ഈ ഒരു വർഷത്തോട് അവസാനത്തോടെ, അതായത് നമ്മുടെ 2021 ഡിസംബറോട് കൂടി തന്നെ ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങുകൾ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ന്യൂസ്. കാരണം 2 മാസങ്ങളായിട്ട് ഞാനും പൃഥ്വിരാജ് സുകുമാരനും ഈ ചിത്രത്തിൻ്റെ ചർച്ചകളിലാണ്. എന്നാൽ പൃഥ്വിരാജ് തൻ്റേതായുള്ള ചില തിരക്കുകൾ മൂലം ഇപ്പോൾ അദ്ദേഹത്തിന് സംവിധാനം ചെയ്യുന്ന ബ്രോഡാഡി എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ തിരക്കുകളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. മിക്കവാറും ബ്രോഡാഡിയുടെ ചിത്രീകരണത്തിന് ശേഷം തന്നെ ഈ ഒരു അൽഫോൺസ് പുത്രൻ പൃഥ്വിരാജ് കൂട്ടുകാരിലുള്ള ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളൊരു ന്യൂസ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇവർ തമ്മിലുള്ള ഈ ഒരു കൂട്ടുകെട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിൽ നിന്ന് ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിന്നാണ്. അപ്പോൾ മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.